പണ്ട് ഏലാദി ചെറിയൊരു ബോട്ടിലായിരുന്നു. എന്നാൽ ഇന്ന് കോവിഡിന് ശേഷം ആരോഗ്യ സംരക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ടതായി. ഏലാദി ഇപ്പോൾ വലിയ ബോട്ടിലാണ്. ഏലാദി ചുമ, കഫക്കെട്ട്, ജലദോഷം എന്നിവയിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്നു. ഇമ്മ്യൂണിറ്റിയും വർദ്ധിപ്പിക്കുന്നു. വിശപ്പുണ്ടാകാനും ദഹനത്തിനും ഏലാദിയോളം മറ്റൊന്നുമില്ല. KP പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി വൈദ്യശാല നൽകുന്ന ആയുഷ് പ്രീമിയം മാർക്കോടുകൂടിയ സിദ്ധൌഷധം ഏലാദി ലേഹ്യം. വീട്ടിലെല്ലാവർക്കും ദിവസം ഒരു സ്പൂൺ, അത് നിർബന്ധം. ഏലാദി ലേഹ്യം കണ്ടംകുളത്തി വൈദ്യശാലയിൽ നിന്നും.